ഹായ്, നഴ്സറി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി ഫ്രൈഡ് റൈസ് ആണ്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കന് ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാം. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. ആദ്യം അരി വേവിച്ചെടുക്കാം. പട്ട, ഗ്രാമ്പൂ, ഏലക്ക, നാരങ്ങ നീര്, വേപ്പില ഇതൊക്കെ ചേർത്ത് മുക്കാൽ വേവിച്ചെടുക്കുക. ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത് റേഷൻ അരിയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നത് ഫ്രൈഡ് റൈസിൻ്റെ അരി എടുക്കാം. റേഷൻ അരിയിൽ ഉണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ്. അതിനാവശ്യമായ പച്ചക്കറികൾ: കാബേജ്, ക്യാരറ്റ്, ബീൻസ്, പയർ, ക്യാപ്സിക്കം, സവാള. സവാള നമ്മൾ സ്ക്വയറിലാണ് അരിഞ്ഞത്, ബാക്കിയുള്ളതൊക്കെ നീളത്തിലും. ഉരുളങ്കിഴങ്ങ് ഉപ്പിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഉരുളങ്കിഴങ്ങ് നീളത്തിൽ അരിഞ്ഞിട്ടാണ് പൊരിച്ചെടുത്തത്. ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞങ്ങളിവിടെ ഓയിലാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടാൻ ശേഷം സവാള ഇട്ട് കൊടുക്കുക. സവാള നന്നായി വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴന്ന് വരുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആദ്യം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് ബീൻസും പയറും ഇട്ട് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇത് വഴന്ന് വരുന്ന സമയം നമുക്ക് മുട്ട എടുത്ത് ബീറ്റ് ചെയ്യാം. 4 മുട്ട എടുത്തതിലേക്ക് ഉപ്പും കുരുമുളകും എടുത്ത് ഇളക്കി കൊടുക്കാം. വഴന്നു അതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണ മുന്നേ ഉപ്പിട്ട് കൊടുക്കണം. ഇനി ബീറ്റ് ചെയ്ത് വെച്ച കോഴിമുട്ട അതിലോട്ട് അഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി പൊരിച്ച് വെച്ച ഉരുളങ്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി മുക്കാൽ വേവിച്ച് വെച്ച് അരിട്ട് കൊടുക്കാം. അതിലോട്ട് നമുക്ക് 1/2 kg ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലോട്ട് മല്ലിയിലയും പുതിന ഇലയും ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.